Hare Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare Hare. Hare Krishna. Sri Radha Govinda Mandir ISKCON Mangaluru Srimad Bhagavatam Om Atnanadirandasya Nananchana Shalagya Chashurun Vidam Yena Tasmai Sri Guruve Namah Sri Chaitanya Manobishtam Sthapitam Yena Bhutale Swayam Bhagavadamaktim Dadadi Sudandi Vandeham Sri Guru Sri Uda Padakamalam Guru Vaishnavam Sri Rupam Sagrajadam Saganaragunatanitam Tam Sajivam Satvaidam Savadudam Varijana Sahidam Krishna Chaitanya Dev Sri Radha Krishna Padam Sagana Lalitam Vishaghanidam He Krishna Karuna Sindhu Dinabandhu Jagatpati Gopesha Gopika Kanta Radha Kanta Namaste Saptakanjana Gaurangi Sri Radhe Vrindavaneshwari Rishabhan Sudhe Devi Pranamami Haripriya Vanchakalpatarubhasya Kripa Sindhubhyeva Cha Patitanam Pavanebhyo Vaishnavebhyo Panchatattvaatmakam Krishnam Bhaktarupa Sarupam Bhaktavadaram Bhaktakhya Namami Bhakti Shakti Nityanandamahannavami Sarvanandagaram Param Harinama Pradam Devam Avaduta Shiroman Namo Mahavadinyaya Krishna Prema Pradayate Krishnaya Krishna Chaitanya Namne Gauratishinam Namo Vishnupadaya Krishna Prishtaya Bhutale Srimade Bhaktivedanta Swaminidhi Namine Namaste Saraswate Devi Gauravani Pracharni Nirvishesha Shunyavadi Pashatya Deshadari Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare
ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീ പ്രഭുപാദ് की जय गुरुराज की जय निताय गौर कृष्ण मदेक बंधु मत्संगिन मद्गुरु मन्महादन मन्निष्ठारक मद्भाग्य मदानंदानमस्तुते ग्रंथराय श्रीमद्भागवतम की जय ശ്രീമദ്ഭാഗവതം തൃതീയ സ്കന്ധം 11ാമത്തെ അധ്യായം. പുതിയ അധ്യായം നമ്മൾ തുടങ്ങുന്നതാണ്. 11ാം അധ്യായം 1-ാം ശ്ലോകം. ഈ അധ്യായത്തിന്റെ പേര് കാലനിർണയം പരമാണു മുതൽ. നേരത്തെ വിതുരര് മൈത്രേയരോട് ചോദിച്ചിട്ടുണ്ടായി അല്ലെ, കാലത്തെ കുറിച്ച് അറിയാനായിട്ടാണ്, കാലനിർണയത്തെ കുറിച്ച്, അതിനെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ചരമസ്വദ്വിശേഷാണാം മനേഗോ സംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യാപ്രമോ യതഃ. മൈത്രേയ ഉവാച. ചരമസ്വദ്വിശേഷാണാം മനേഗോ അസംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യാപ്രമോ യതഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ചരമസ്വദ്വിശേഷാണാമനേകോ സംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യാപ്രമോ യതഃ. മൈത്രേയ ഉവാച. ചരമസ്വദ്വിശേഷാണാമനേകോ സംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യാപ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളെ ജയജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചരമസദ്വിശേഷാണാം അനേകോ അസംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ചരമസദ്വിശേഷേണാം അനേകാ സംയുത സദാ പരമാണു സവിജ്ഞേയ നൃണാമൈക്യ ഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ചരമസദിശേഷേണാമനേകോ സംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ചരമസദ്വിശേഷാണാം അനേകോ അസംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണപ്രേമിനിത ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. പരമസദ്വിശേഷാണാമനേകോ സംയുതഃ സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ.
ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചരമസ്തിവിശേഷണാമനേകോ അസംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാം അനേകോ അസംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാം ഐക്യപ്രമോയിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാദശോധ്യായ. മൈത്ര ഉവാച ചരമസദ്വിശേഷാണാം അനേകോയ സംയുത സദാ പരമാണു സവിജ്ഞായോ നൃണം ഐക്യാഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വേഷേണാമനേകോ സംയുത സദാ പരമാണു സ വിജ്ഞേയോ ദൃഢമൈക്യഭ്രമോ യഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാം അനേകോ അസംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാമനേകോ സംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണമനേകോ സംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാമനേകോ അസംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാം അനേകോ അസംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണ അനേകോ അസംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷേണാമനേകോ സംയുത സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യഥാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച
चरमसद्विशेषाणाम् अनेको असंयुधः सदा परमाणुः स विज्ञेयो नृणामैक्यभ्रमो यतः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട്. ഹരേ കൃഷ്ണ. വൈഫൈന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്. ഓക്കെ, ആരാ ചൊല്ലിയ ലാസ്റ്റ് ബത്സലശി മതജി അല്ലേ? പിന്നെ ആരാ ചൊല്ലിയോ മതജി? വേറെ ആരും ചൊല്ലിയില്ല. ഇനി പുതിയതായിട്ടാണ് അനിതകുമാരി മതച്ചി. ഓക്കെ, സ്ലൈഡ് കാണുന്നില്ലല്ലോ മതജി അല്ലേ? വൈഫൈ കറണ്ട് പോയി, വൈഫൈ കട്ടായി. ഓക്കെ, കാണാം. അനിതകുമാരി മതജി ചൊല്ലി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാം അനേകോ അസംയുധ സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാം അനേകോ അസംയുധഃ സദാ പരമാണു സവിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷേണാം അനേകോ സംയുധസ്തഥാ പരമാണു വിജ്ഞേയോ നൃണാം ഐക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച
ചരമസൽവിശേഷേണമനേകാ സംയുതഃ സദാ തത്പരമാണു സ വിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡോക്ടർ വിജയമരിയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ. വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാം അനേകോ അസംയുതഃ സദാ പരമാണുഃ സ വിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മണിഭൂഷിത മാതാജി. ഹരേ കൃഷ്ണ. ചെല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചരമസദിശേഷാണമനേകോ സംയുതഃ സദാ പരമാണു സ വിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ. രമാബായി മാതാജി. ഹരേ കൃഷ്ണ. രമാബായി മാതാജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ചെല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസവിശേഷാണോ അനേകോ അസംയുതഃ സദാ പരമാണുഃ സ വിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുനിത ജയരാജ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാം അനേകോ സംയുതഃ സദാ പരമാണുഃ സ വിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി. ഹരേ ഗുരു മാതാജി. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി. ചെല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണമനേകോ സംയുതഃ സദാ പരമാണു സ വിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. തനു പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണമനേകോ സംയുതഃ സദാ പരമാണു സ വിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണാം അനേകാ സംയുതഃ സദാ പരമാണുഃ സ വിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ചരമസദ്വിശേഷാണമനേകോ സംയുതഃ സദാ പരമാണുഃ സ വിജ്ഞേയോ നൃണാമൈക്യഭ്രമോ യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിന്റെ വിവർത്തനം നോക്കാം. മൈത്രേയ വാച. മൈത്രേയൻ പറഞ്ഞു. ചരമഹ ആത്യന്തികമായ സത് ഫലം വിശേഷാണാം ലക്ഷണങ്ങൾ അനേക എണ്ണമറ്റ സംയുത കൂട്ടിക്കലർത്താത്ത സദാ എപ്പോഴും പരമാണുക്കൾ സ അത് വിജ്ഞേയ മനസ്സിലാക്കണം. നൃണാം മനുഷ്യരുടെ ഐക്യം ബ്രഹ്മ തെറ്റായ യഥ ഇതിൽ വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി.
വിഭജിക്കുവാനും ശരീരമായി രൂപം പ്രാപിക്കുവാൻ കഴിയാത്തതും പ്രപഞ്ച സൃഷ്ടിയുടെ ആത്യന്തികവുമായ കണികയെ പരമാണു എന്ന് വിളിക്കുന്നു. എല്ലാ രൂപങ്ങളും അലിഞ്ഞു തീർന്ന ശേഷവും അത് അദൃശ്യമായ വ്യക്തിത്വത്തോടെ പ്രപഞ്ചത്തിൽ നിലനിൽക്കും. അത്തരം പരമാണുക്കളുടെ സംയോജനമാണ് ഭൗതിക ശരീരമെങ്കിലും സാധാരണ മനുഷ്യൻ ഇതിനെ തെറ്റായി മനസ്സിലാക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. പരമാണു സംബന്ധിയായ ശ്രീമദ് ഭാഗവത്തിൽ കൊടുത്തിട്ടുള്ള വിവരണങ്ങൾ ഏറെക്കുറെ ആധുനിക പരമാണു ശാസ്ത്രജ്ഞരോട് സമാനമാണ്. ഗണാഥന്റെ പരമാണുവാദത്തിൽ ഇത് കൂടുതൽ വിവരിച്ചിട്ടുണ്ട്. ആധുനികവും ശാസ്ത്രവും ലോകരചനയുടെ ആത്യന്തികവും അവിഭാജ്യവും അദൃശ്യവുമായ ഘടകമായി പരമാണുവിനെ അംഗീകരിച്ചിരിക്കുന്നു. പരമാണു സിദ്ധാന്തം ഉൾപ്പെടെ എല്ലാ വിജ്ഞാനങ്ങളുടെയും പൂർണ്ണമായ വിവരണമാണ് ശ്രീമദ് ഭാഗവതം. ശാശ്വതമായ കാലത്തിന്റെ അതിസൂക്ഷ്മമായ ഘടകമാണ് പരമാണു. ജയ്. പിന്നെ അങ്ങോട്ട് അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പരമാണു ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ശാശ്വതമായ കാലത്തിന്റെ അതിസൂക്ഷ്മമായിട്ടുള്ള ഘടകമാണ് പരമാണു എന്ന് പറയുന്നത്. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ സദയേവ പദാർത്ഥസ്യ സ്വരൂപാവസ്ഥിതസ്യ കൈവല്യം പരമ മഹാനാ വിശേഷ നിരന്തരഃ. സൃഷ്ടിതമായ ലോകത്തിന്റെ ആത്യന്തിക തലം പരമാണുക്കളാകുന്നു. അവ വ്യത്യസ്ത ശരീരങ്ങളായി രൂപാന്തരപ്പെടാതെ അവയുടെ സ്വന്തം രൂപങ്ങളിൽ നിലകൊള്ളുമ്പോൾ അപരിമേയമായ ഏകത്വം എന്ന് വിളിക്കപ്പെടുന്നു. ഭൗതിക രൂപങ്ങളിൽ തീർച്ചയായും വിഭിന്ന ശരീരങ്ങളുണ്ട്. എങ്കിലും പരമാണുക്കൾ സ്വയം രൂപം പൂണ്ടതാണെന്ന് മുഴുവൻ ഭൗതിക പ്രപഞ്ചം. പരമാണുക്കൾ സ്വയം രൂപം പൂണ്ടതാണ് മുഴുവൻ ഭൗതിക പ്രപഞ്ചവും. മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം കാലോപ്യനുമിതാ സൗഷമ്യേ സ്ഥൗല്യേ ച സത്തമാ സംസ്ഥാനഭുക്ത്യ ഭഗവാന വ്യക്തോ വ്യക്തഭൂ ഭുഗിഭൂ. ഒരുവന് ശരീരങ്ങളുടെ പരമാണു സംയോജനത്തിന്റെ ചലനം അളക്കുക വഴി കാലനിർണയം നടത്താൻ സാധിക്കും. ഭൗതിക ലോകത്ത് ദൃശ്യനല്ലെങ്കിലും ഭൗതിക ചലനങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന സർവേശ്വരനായ പരമദിവ്യ പുരുഷനായ ഭഗവാൻ ഹരിയുടെ ശക്തിയാണ് കാലം. കാലം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലും പഠിക്കേണ്ടല്ലേ, ഭഗവാന്റെ വിഭൂതികൾ പറയും കാലോസ്മി ലോകക്ഷയം. കാലം എല്ലാറ്റിനെയും ഇല്ലാത്താക്കുന്ന കാലവും ഞാൻ തന്നെയാണ് ഭഗവാൻ അല്ലെ. ഭഗവാന്റെ ശക്തി തന്നെയാണ് കാലം. നാലാമത്തെ ശ്ലോകം. സകാല പരമാണുർവൈ യോപും തേ പരമാണു താം സദോ അവിശേഷ ഭുഗ്യസ്തു സകാല പരമോ മഹാൻ. ഒരു പ്രത്യേക പരമാണു ആവരണം ചെയ്യപ്പെടുന്ന സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരമാണു കാലം അളക്കപ്പെടുന്നത്. പരമാണുക്കളുടെ ആവിഷ്കരിക്കപ്പെടാത്ത സഞ്ചയത്തെ ആച്ഛാദനം ചെയ്യുന്ന ആ സമയത്തെ മഹാകാലം എന്ന് വിളിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. സ്ഥലകാലങ്ങൾ പരസ്പര ബന്ധിതങ്ങളായ ഘടകങ്ങളാകുന്നു. പരമാണുക്കളുടെ നിശ്ചിത സ്ഥലത്തെ ആവരണം ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ കാലം അളക്കപ്പെടുന്നു. സൂര്യന്റെ ചലനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അംഗീകൃത സമയം നിശ്ചയിക്കുന്നത്. സൂര്യൻ ഒരു പരമാണുവിനെ കടന്നു പോകുന്ന സമയത്തെ പരമാണു സമയമായി കണക്കാക്കുന്നു. അദ്വയമായ ആവിഷ്കാരത്തിന്റെ സമഗ്രമായ അസ്തിത്വത്തെ ആച്ഛാദനം ചെയ്യുന്ന സമയം മഹാകാലമാണ്. എല്ലാ ഗ്രഹങ്ങളും സ്ഥലത്തെ പ്രദക്ഷിണം ചെയ്യുകയും സ്ഥലം പരമാണുവിന്റെ അടിസ്ഥാനത്തിൽ നിർണയിക്കപ്പെടുകയും ചെയ്യും. ഗ്രഹങ്ങൾക്കെല്ലാം പ്രദക്ഷിണം ചെയ്യുന്നതിന് അവയുടേതായ പ്രത്യേക ഭ്രമണപഥങ്ങൾ. അതേപോലെ സൂര്യനും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ പൂർണ്ണ സമയനിർണയം സൃഷ്ടിയുടെ അന്ത്യം വരെയുള്ള മുഴുവൻ ഗ്രഹ സംവിധാനങ്ങളുടെയും പ്രദക്ഷിണത്തിന്റെ മാനദണ്ഡത്തിൽ അളക്കപ്പെടുകയും
ഇത് പരമോന്നത കാലം എന്നറിയപ്പെടുകയും ചെയ്യും. അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അണുർദ്ധോ പരമാണു സ്യാത് ത്രസരേണുസ്ത്രയസ്മൃതഃ ജലാർക്കരശ്മ്യ ഭഗതാ ഗമേവാനൂപതഗന്ധകാത്. സ്ഥൂലമായ കാലത്തിന്റെ വിഭജനം താഴെ പറയുന്നു. 2 പരമാണുക്കൾ ചേർന്നാൽ ഒരു പരമാണുദ്വയം, 3 പരമാണുദ്വയങ്ങൾ ചേർന്നാൽ ഒരു ഷഡ് പരമാണുവുമാകും. ഒരു ജനാലയുടെ തിരശീല പഴുതുകളിലൂടെ പ്രവേശിക്കുന്ന സൂര്യപ്രകാശത്തിൽ ഷഡ്പരമാണു ദൃശ്യമാണ്. ഷഡ്പരമാണു ആകാശത്തിന് നേരെ ഉയർന്നു പോകുന്നത് ഗുരുവിന് വ്യക്തമായി ദർശിക്കുവാൻ കഴിയും. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദം ചെയ്യും. പരമാണു അദൃശ്യ കണികയാണ്. അത്തരം 6 പരമാണുക്കളുടെ സംയോജനത്തെ ത്രസരേണു എന്ന് വിളിക്കും. ഒരു ജനാലയുടെ തിരശീല ദ്വാരങ്ങളിലൂടെ കടന്നു വരുന്ന സൂര്യപ്രകാശത്തിൽ ത്രസരേണുവിനെ കാണാൻ കഴിയും. ഇത് കാലത്തിന്റെ സമയത്തിന്റെ ചെറിയ അളവിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് ലാസ്റ്റിലോട്ട് കുറച്ച് നമ്മളൊരു 11ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലാണ് ശ്രീലപ്രഭുപാദം പറയുന്നത്. നമുക്ക് നോക്കാം ലാസ്റ്റിലായിട്ട്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ത്രസരേണു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് നമുക്കൊരു വൃത്തം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ശ്രീമദ് ഭാഗവത്തിൽ എല്ലാം ഉണ്ട്. സയൻസും ഉണ്ട് അല്ലെ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അല്ലാതെ ആളിപ്പോ വേറെ പറയും ഇത് പുരാണത്തിലുള്ള കഥയല്ലേ, പുരാണ കഥകളല്ലേ ഭാഗവതം. ഭാഗവതത്തിലുള്ളത് തന്നെയാണ് എല്ലായിടത്തും ഉള്ളത് അല്ലെ. ഭാഗവത്തിൽ ഇല്ലാത്തതൊന്നും എവിടെയും ഇല്ലതാണ്. എല്ലാ കാര്യങ്ങളും ഭാഗവത്തില് പറഞ്ഞിരിക്കുന്നു. എല്ലാ ആഗ്രഹ സംവിധാനങ്ങളെ കുറിച്ചും ഒക്കെ 5ാമത്തെ സ്കന്ധത്തിലൊക്കെ എല്ലാറ്റിനെ കുറിച്ചും ശാസ്ത്രജ്ഞന്മാരും പോലും അത്ഭുതപ്പെട്ടു. അവരൊക്കെ ഇവിടുന്നൊക്കെ എടുത്തിട്ട് പോയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവര് പഠിച്ചിട്ട് എല്ലാം പരീക്ഷിക്കുന്നത്. നമുക്ക് 6ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രസരേണുഭികം ഭുങ്ക്തി യകാലസത്രുടി സ്മൃതഃ ശതഭാഗസ്തു വേദസ്യ തൈസ്ത്രീഭിസ്തൂലവ സ്മൃതഃ. ത്രസരേണു ത്രികം 3 ഷഡ് പരമാണുകളുടെ സംയോജനം. ഭുങ്ക്തേ അവയുടെ സമയത്തിന് സമയമെടുക്കുന്നത് പോലെ. യാ ഏത്, അത് ഏത്, കാലഹ കാലയളവ്, സഹ അത്, ത്രുഡിഹി ത്രുടി എന്ന നാമത്താൽ സ്മൃത വിളിക്കപ്പെടുന്നു. ശതഭാഗ 100 ത്രുടികൾ, പക്ഷേ വേദ ഒരു വേദം എന്ന് വിളിക്കപ്പെടുന്നു. സ്യാത് അതങ്ങനെ സംഭവിക്കും. തൈ അവരാൽ, ത്രിഭിഹി 3 വട്ടം, പക്ഷേ ലവഹ ലവ, സ്മൃത ആ വിധം വിളിക്കപ്പെടുന്നു. ലവ എന്നുള്ള അളവ് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. ലവ മാത്രം സാധന നമ്മളധികം ആ ശ്ലോകം ഭഗവാന്റെ ഭക്തന്മാരെ സാധുക്കളുടെ ദർശനത്തെ കുറിച്ച് അല്ലെ കുറിച്ച് പറഞ്ഞു. സാധുസംഗ സർവശാസ്ത്ര ലവ മാത്ര സാധുസംഗ സർവസിദ്ധി. ലവ അല്ലെ അതൊരു അളവാണ്. ലവ മാത്ര 1 സെക്കൻഡിന്റെ 8 ഭാഗമാണ് വരുന്നത്. നമുക്ക് ലാസ്റ്റ് നോക്കാം ഇതിന്റെ അളവ്. വിവർത്തനം ഭാവാർത്ഥ 3 ത്രാസൈരൺകളുടെ സമന്വയത്തിന് ആവശ്യമായ കാലയളവിന് ഒരു ത്രുടി എന്നും 100 ത്രുടികളുടെ സംയോജനത്തെ ഒരു വേദ എന്നും വിളിക്കും. 3 വേദങ്ങൾ ചേർന്നാൽ ഒരു ലവയാകും. വേദങ്ങൾ എന്നുള്ളത് നമ്മളെ ഋഗ്വേദം സാമവേദം അങ്ങനെയല്ല പറയുന്നത്. ഇത് വേദങ്ങൾ എന്ന് പറയുന്നത് വേദ അല്ലെ, വേദങ്ങൾ. അത് ഒരളവാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന്റെ ഭാവാർത്ഥ ശ്രീലപ്രഭുപാദർ പറഞ്ഞു. 1 സെക്കൻഡിനെ 1687.5 ആയി ഭാഗിച്ചാൽ അതിന്റെ ഒരു ഭാഗം ഒരു ത്രുടി കാലമാണ്. 18 പരമാണു കണകയങ്ങളുടെ സംയോജനത്തിന് വേണ്ട സമയമാണ്. വിവിധ ശരീരങ്ങളിലേക്കുള്ള അത്തരം ഒരു പരമാണു സംയോജനത്തിലൂടെ ഭൗതിക കാലനിർണയം സാധ്യമാകും. വിവിധ കാലനിർണയങ്ങളുടെ കേന്ദ്രബിന്ദു സൂര്യനാകുന്നു.
കുറച്ച് അളവിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ കുറച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പ്രയാസങ്ങളായിരിക്കും. നമ്മളെല്ലാം പഠിക്കണം അല്ലെ. ഭഗവാന്റെ സൃഷ്ടിയെ കുറിച്ചിട്ട് വർണ്ണിക്കുന്നു, ഭഗവാന്റെ കാലത്തെ കുറിച്ച് വർണ്ണിക്കുന്നതാണ്. അപ്പൊ അത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ശ്ലോകങ്ങൾ കൂടി എടുക്കും. അതിന്റെ അവസാനം 7ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമേഷ സ്ത്രീലവോ വിജ്ഞേയ ആംനാദസ്തേ ത്രയക്ഷണഃ ക്ഷണാൻ പഞ്ചവിദുഃഖാഷ്ടാം ലഘൂതാദശ പഞ്ചച. 3 ലവ കാലയളവ് ഒരു നിമേഷത്തിന് തുല്യമാകുന്നു. 3 നിമേഷങ്ങൾ ചേർന്നാൽ ഒരു ക്ഷണം, 5 ക്ഷണങ്ങൾ ചേർന്നാൽ ഒരു കാഷ്ടാവും, 15 കാഷ്ടാങ്ങളുടെ സംയോജനം ഒരു ലഘുവുമാകും. ഒരു ലഘു 2 മിനിറ്റിന് തുല്യമാണെന്ന് കണക്കുകൂട്ടലുകളിലൂടെ കണ്ടുപിടിക്കും. വൈദിക വിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ പരമാണു കാലനിർണയ ധാരണ പരിവർത്തനം ചെയ്യപ്പെട്ടതാകാം ഇന്നത്തെ കാലം. 8ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ലഘൂനി വൈ സ്മാപ്നാദാ ദശാ പഞ്ചജ നാടികാ ത്വേ മൂർത്തപ്രഹരാ ഷഡ്യാമാ സപ്തവാദനാം. പതിനഞ്ച് ലഘുക്കൾ ചേർന്നാൽ ഒരു നാഴികയാവും. ഇത് ദണ്ഡ എന്നും വിളിക്കപ്പെടും. മനുഷ്യന്റെ കണക്കുകൂട്ടൽ പ്രകാരം 2 ദണ്ഡകൾ ഒരു മുഹൂർത്തവും 6-7 ദണ്ഡകൾ ഒരു പകലിന്റെയോ രാത്രിയുടെയോ 4 ഭാഗവുമാകും. ഒമ്പതാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാദശാർദ്ധഫലോമാനം ചതുർവിശാതുരംഗുലേ സ്വർണമാശേ കൃതചിത്രം യാവത് പ്രസ്ഥാജലപ്ലുതം. ഒരു നാഴിക അഥവാ ദണ്ഡയുടെ അളവ് പാത്രം 6 ഫല തൂക്കമുള്ള 14 ഔൺസ് ഒരു ചെമ്പു കലത്തിൽ 4 മാഷ ഭാരവും 4 അംഗുലം നീളവുമുള്ള സ്വർണ്ണ നിർമ്മിതമായ പരിശോധനാ ദണ്ഡുകൊണ്ട് ദ്വാരമുണ്ടാക്കി തയ്യാറാക്കുന്നതാണ്. കലം ജലത്തിൽ ഇറക്കി വെക്കുമ്പോൾ ദ്വാരത്തിലൂടെ അതിലേക്ക് ജലം ഒഴുകിക്കയറി നിറയാനെടുക്കുന്ന സമയത്തെ ഒരു ദണ്ഡ എന്ന് വിളിക്കുന്നു. ഭാവാർത്ഥം സുലഭോപാദിച്ച് ചെമ്പ് കൊണ്ടുള്ള അളവ് പാത്രത്തിൽ 4 മാഷായിൽ കുറയാതെ തൂക്കവും 4 അംഗുലം നീളവുമുള്ള ദണ്ഡുകൊണ്ട് ദ്വാരമുണ്ടാക്കുന്നത് നിർദ്ദേശിച്ചു. ദ്വാരത്തിന്റെ വ്യാസം ക്രമീകരിക്കാനാണ്. കലം ജലത്തിൽ താഴ്ത്തി വയ്ക്കുമ്പോൾ വെള്ളം കവിഞ്ഞൊഴുകി നിറയാൻ വേണ്ട സമയത്തിന്റെ അളവാണ് ഒരു ദണ്ഡ. ക്ലാസ്സിൽ മണൽ നിറച്ച് സമയം അളക്കുന്ന മാർഗത്തിന്റെ മറ്റൊരു രീതിയാണിത്. കാലത്തും ഊർജതന്ത്രം, രസതന്ത്രം, ഗണിതശാസ്ത്രം തുടങ്ങിയ ജ്ഞാനങ്ങൾക്ക് അഭാവമുണ്ടായിരുന്നില്ലെന്ന് ഇത് തെളിവായ പല രീതികളിൽ അന്ന് പ്രായോഗികമായി സമയത്തെ അളന്നു. അതിലൂടെ പറഞ്ഞ പഴയ കാലങ്ങളിലും അല്ലെ സമയം സമയത്തെ പല വഴികളും ങ്ങൾക്ക് അഭാവമുണ്ടായിരുന്നത് തെളിയിക്കുന്നു.
ഏറ്റവും വലിയ പ്രായോഗികമായി സമയത്തെ അളന്നിരുന്നു. പഴയ ആൾക്കാരൊക്കെ പലതരത്തിൽ സമയത്തൊക്കെ അളക്കുന്നത് എന്റെ ചെറിയ ഉണ്ട്. എന്നാലും അത് കൂടാതെ പഴയ ആൾക്കാർക്ക് പ്രായം അല്ലേ ഇത്ര സമയമായി എന്നൊക്കെ അപ്പോ ഇത്ര സമയമായി പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോ അവർക്ക് അങ്ങനെ ഓരോരോ ഉണ്ടായിരുന്നു. സാധാരണ ആൾക്കാർക്ക് പോകുന്നവർ ശാസ്ത്രങ്ങൾ പഠിച്ച് അങ്ങനെയുള്ളവർക്ക് ആയിരുന്നു പറയും. ഇന്നത്തെ കാലത്ത് മാത്രമല്ല, ഇതൊക്കെ പഴയ കാലത്ത് എല്ലാ സയൻസും എല്ലാ കണക്കുകളും എല്ലാം പറയുന്നത് 11ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനത്തിൽ പറഞ്ഞു. ഓരോരോ എന്താ പറയുക, നമ്മളിപ്പോൾ മണിക്കൂറും മിനിറ്റും സെക്കൻഡും അങ്ങനെയൊക്കെ അല്ലെ പഠിച്ചിരുന്നു. അത് പ്രചാരത്തിലുണ്ടായിരുന്നു. ഓക്കെ, 10ാമത്തെ ശ്ലോകം 11 ശ്ലോകം 11ലാണ് അതിന്റെ ഡീറ്റെയിൽസ് പറയും. 10 വരെ എടുക്കാം, 14ലാണ് അതിനെ നോക്കാം. അത് ലാസ്റ്റ് നോക്കാം. 10ാമത്തെ ശ്ലോകം കൊടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. രാമാശ്വരൂ മധ്യാനാമഹനീയുപേ വർഷ പഞ്ചദശാനി ശുക്ലകൃഷ്ണശമാനത. മനുഷ്യജീവിയുടെ പകലിലും രാവിലും 4 പ്രഹരങ്ങൾ അഥവാ യാമങ്ങൾ വീതമുണ്ടെന്ന് കണക്കാക്കി. അതുപോലെ 15 ദിനരാത്രങ്ങളാണ് ഒരു ദ്വൈവാരം അഥവാ വർഷം. ഒരു മാസത്തിൽ കറുത്ത വർഷവും വെളുത്ത വർഷവുമായി 2 വർഷങ്ങളും. ഇത് എവിടെയെങ്കിലും എത്താൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കൊണ്ടുപോയത് ശ്ലോകം. ഇവിടെ യാമങ്ങളൊക്കെ ഇപ്പോഴും കണക്ക് കൂട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോ അത് പറയുന്നത് മനുഷ്യജീവിയുടെ പകലിനും രാവിലെ 4 പ്രഹരം അഥവാ യാമങ്ങൾ വീതമുണ്ട് അല്ലെ. അതുപോലെ തന്നെ 15 ദിനരാത്രി 15 ദിവസം കൊടുക്കും. കറുത്ത വർഷം വെളുത്ത വർഷം ഏകാദശിയൊക്കെ കറുത്ത വർഷത്തിലെ ഏകാദശി, വെളുത്ത വർഷത്തിലെ ഏകാദശി ഏകാദശി എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ് ഭഗവാന്റെ പ്രിയം. ഓക്കെ, നമുക്ക് ഇതിന്റെ അളവിനെ കുറിച്ച് പറയുന്നത് 14ാമത്തെ ഭാവാർത്ഥത്തിലുള്ളതെന്ന് വെറുതെ ഒന്ന് നോക്കാം. നമുക്കൊക്കെ പല നമ്മൾ കേൾക്കാത്ത വാക്കുകളാണ്, ഓരോരോ അളവുകളാണ്. അതിനെക്കുറിച്ച് പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഭാവാർത്ഥത്തിലെ വാക്കുകൾ നമുക്ക് നോക്കാം. ശ്രീമദ് ഭാഗത്തിൽ മുകളിൽ കൊടുത്തിൽ ശ്ലോകത്തിൽ ഊർജ്ജതന്ത്രം, രസതന്ത്രം, ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, കാലം, സ്ഥലം തുടങ്ങിയവയിൽ ആ വിഷയങ്ങളിലെ വിദ്യാർത്ഥികൾ തീർച്ചയായും താല്പര്യമുണ്ടായി. ഇപ്പൊ ശ്രീമദ് ഭാഗത്തില് എല്ലാ കാര്യങ്ങളും ഉണ്ട് അല്ലെ. ഊർജ്ജതന്ത്രം സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിലും പറയുന്നു അല്ലെ. രസതന്ത്രവും ഗണിതശാസ്ത്രവും അല്ലെ, അതൊക്കെ സ്കൂളുകളിൽ പഠിക്കുന്നതും അതൊക്കെ ഇവിടെ ശ്രീമദ് ഭാഗത്തിൽ നമുക്ക് വിശദീകരിച്ച് രസതന്ത്രം, ഓക്കെ, ജ്യോതിശാസ്ത്രം, കാലം, സ്ഥലം തുടങ്ങിയ വലിയ വിഷയങ്ങളിലെ വിദ്യാർത്ഥികൾ തീർച്ചയായും താല്പര്യമുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാങ്കേതിക ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് അവ തറപ്പിച്ച് വിശകലനം ചെയ്യാൻ കഴിയില്ല. എല്ലാറ്റിനും ഉപരിയായി വിവിധ വൈജ്ഞാനിക ശാഖകളുടെ പരമോന്നത നേതാവും പരമദിവ്യത പുരുഷനായ ഭഗവാന്റെ വിസ്തര പ്രാതിനിധ്യമുള്ള കാലമാണ് പ്രസ്താവത്തിൽ ഈ വിഷയം ചുരുക്കട്ടെ. അദ്ദേഹത്തെ കൂടാതെ ഒന്നിനും അസ്തിത്വമില്ല. ആകയാൽ എന്തും അവ നമ്മുടെ കേവല ജ്ഞാനത്തിന് മുന്നിൽ എത്ര അത്ഭുതകരമായി ആവിർഭവിക്കുന്നതായാലും അവയെല്ലാം പരമദിവ്യത പുരുഷനായ ഭഗവാന്റെ മാന്ത്രികമായ അധികാരതണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ്. സമയത്തെ സംബന്ധിച്ചിടത്തോളം നെറ്റ്വർക്ക് മൊബൈൽ ഡാറ്റ പ്രവർത്തനങ്ങളുടെ മാന്ത്രികമായ അധികാരതണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ്. സമയത്തെ സംബന്ധിച്ചിടത്തോളം ആധുനിക ഘടികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു സമയ വിവര പട്ടിക സവിനയം ഇവിടെ അവതരിപ്പിക്കും. നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് നമ്മുടെ ഇപ്പോഴത്തെ സമയമായിട്ട്
ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് വിവരിച്ചു തരികയാണ് ശില പ്രഭുപാദരുടെ. അപ്പൊ നമ്മൾ നേരത്തെ ഓരോരോ വാക്കുകൾ പഠിച്ചിട്ടുണ്ട്, അധികം പരിചയമില്ലാത്ത വാക്കുകൾ, അളവുകൾ, സമയത്തിന്റെ അളവുകളായി. ഒരു ത്രുടി എന്ന് പറയുന്നത് 8/13,500 സെക്കൻഡ് എന്നാണ്. ഒരു വേദ എന്ന് പറയുന്നത് 8/135 സെക്കൻഡ്. ഒരു ലവ എന്ന് പറയുന്നത് 8/45 സെക്കൻഡ്. ഒരു നിമിഷം എന്ന് പറയുന്നത് 8/15 സെക്കൻഡ്. ഒരു ക്ഷണം എന്ന് പറയുന്നത് 8/5 സെക്കൻഡ്. ഒരു കാഷ്ട എന്ന് പറയുന്നത് 8 സെക്കൻഡ്. ഒരു ക്ഷണം കൊണ്ട് നമ്മൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞു അല്ലെ. അതിനെ കുറിച്ച് എന്താ പറയുന്നത്? 8/5 സെക്കൻഡ്. ഒരു കാഷ്ട 8 സെക്കൻഡും. ഒരു ലഘു എന്ന് പറയുന്നത് 2 മിനിറ്റും. ഒരു ദണ്ഡ എന്ന് പറയുന്നത് 30 മിനിറ്റ്. ഒരു പ്രഹര എന്ന് പറയുന്നത് 3 മണിക്കൂർ. ഒരു പകൽ എന്ന് പറയുന്നത് 12 മണിക്കൂർ. ഒരു രാത്രി എന്ന് പറയുന്നത് 12 മണിക്കൂർ. ഒരു പക്ഷം എന്ന് പറയുന്നത് 15 ദിവസം. ഒരു പകല് 12 മണിക്കൂർ, രാത്രി 12 മണിക്കൂർ നമുക്കറിയാം. അപ്പൊ ബാക്കിയൊക്കെ അധികം കേട്ടിട്ടുള്ളതാണ്, കേട്ടിട്ടില്ലാത്ത വാക്കുകളാണ് ശില പ്രഭുപാദർ. എന്നാൽ നമുക്ക് ഇവിടെ വിശദീകരിച്ചിരിക്കുന്നു ഓരോന്നിനെ കുറിച്ച്. ഒരു സെക്കൻഡിന്റെ അത്രയും ചെറിയ ഭാഗങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഇനി നമ്മൾ ബാക്കിയുള്ള ശ്ലോകങ്ങൾ കൂടി ഡീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിന്റെ അവസാനത്തെ ഭാഗം കൂടി നമുക്ക് നോക്കാം. മനസ്സിലാക്കാനായിട്ട് ആ വാർത്ത എടുക്കുന്നേ ഉള്ളൂ. 2 വർഷങ്ങൾ, ഒരു മാസവും 12 മാസങ്ങൾ, ഒരു കലണ്ടർ വർഷവും അല്ലെങ്കിൽ സൂര്യന്റെ ഒരു പൂർണ്ണ ഭ്രമണകാലവുമാകും. ഒരു മനുഷ്യജീവി 100 വർഷം വരെ ജീവിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അതാണ് ശാശ്വതമായ കാലത്തെ അളക്കുന്ന രീതി. ബ്രഹ്മസംഹിത 5:52 ഇക്കാര്യം ഇങ്ങനെ പ്രമാണീകരിക്കും. യച്ഛുരേഷ സവിതാ സകല ഗ്രഹാണാം രാജാ സമസ്ത സുരമൂർത്തിരശേഷ തേജ യസ്യാജ്ഞയാ ബ്രഹ്മതി സംവൃത കാലചക്രോ ഗോവിന്ദമാതി പുരുഷോത്തമം. ഭഗവാന്റെ നേത്രമായി പരിഗണിക്കപ്പെടുന്ന സൂര്യൻ പോലും ആരുടെ നിയന്ത്രണത്തിന് കീഴിലാണോ ശാശ്വതമായ കാലത്തിന്റെ നിശ്ചിത ഭ്രമണപഥത്തിലൂടെ ചുറ്റിത്തിരിയുന്നത് ആ പരമദിവപുരുഷനായ ഭഗവാനെ, ആദിമ ഭഗവാനെ ഗോവിന്ദനാണ് ആരാധിക്കുന്നത്. ബ്രഹ്മാവല്ലേ. ബാക്കി ഭാഗം നമുക്ക് നാളത്തെ ക്ലാസ് എടുക്കാം. നമുക്കൊരു മുകുന്ദമാലയിലെ ഒരു ശ്ലോകം കൂടി എടുത്ത് ക്ലാസ് എടുക്കാം. ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ഓണാക്കാതിരിക്കും കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ്. നമ്മൾ ഇന്നലെ എടുത്തില്ല അല്ലെ. കഴിഞ്ഞ കൊല്ലത്തെ ദിവസം നമ്മൾ എടുത്തു. ഭഗവാന്റെ ദാസന്റെ ദാസനായിട്ടും എന്നെ കരുതിയാൽ മതി. അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ഭഗവാനോട് പറയുന്നത്. അങ്ങയുടെ അനുഗ്രഹം. ഓക്കെ, നമുക്ക് 26ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വം ബ്രുവാണാനി പരമ്പരസ്ഥാൻ മധുശരന്തീവ മുദാവഹാനി പ്രവർത്തയ പ്രാജലിരിസ്മി ജിഹ്വേ നാമാനി നാരായണ ഗോചരാണി. തത്വം ബ്രുവാണാനി പരമ്പരസ്ഥാൻ മധുശരന്തീവ മുദാവഹാനി പ്രവർത്തയ പ്രാജലിരസ്മി ജിഹ്വേ നാമാനി നാരായണ ഗോചരാണി. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വം ബ്രുവാണാനി പരമ്പരസ്ഥാൻ
മധുശരന്തീവ മുദാവഹാനി ബ്രുവാണാനി പ്രവർത്തയ പ്രാഞ്ജലിരശ്മി ജിഹ്വേ നാമാനി നാരായണ ഗോചരാണി പ്രവർത്തയ പ്രാഞ്ജലിരമാനി നാരായണ ഗോചരാണി. ഹരേ കൃഷ്ണ പ്രഭു. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. എന്റെ പ്രിയപ്പെട്ട നാവേ, നാരായണന്റെ നാമങ്ങൾ ജപിക്കാനായി ഞാൻ നിന്നോട് തൊഴുകയോടെ യാചിക്കുന്നു. പരമനിരപേക്ഷ സത്യത്തെ വിവരിക്കുന്ന ഈ നാമങ്ങൾ തേനിറ്റ് വീഴുന്നത് പോലെ സന്തോഷം നൽകും. ശങ്കരാൾവാർ തന്റെ നാവിനോട് പറയുന്നു ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാനായിട്ട്, അല്ലെ, തൊഴുകയോടെ യാചിക്കുന്നു. ഭഗവാന്റെ നാമങ്ങൾ തേനിട്ട് വീഴുന്നത് പോലെ സന്തോഷം നൽകുന്നതാണ്. അതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ആരംഭത്തിൽ ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദം ജയ്. ആരംഭത്തിൽ നമ്മുടെ നാവ് ഭഗവാന്റെ നാമം ജപിക്കുവാൻ താല്പര്യം കാട്ടാറില്ല. പുതുതായി നാമം തുടങ്ങുന്നവരെ വിവരിക്കുമ്പോൾ ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ പ്രസ്താവിക്കുന്നു, ചിലർ ഭാരം ചുമക്കാൻ വേണ്ടി മാത്രം, എന്നാൽ മറ്റുള്ളവർ സാധനങ്ങളുടെ ശരിയായ മൂല്യം മനസ്സിലാക്കും. പ്രാരംഭകന്റെ വിഷമസ്ഥിതി മനസ്സിലാക്കിയ ശ്രീ രൂപഗോസ്വാമിയും വിരസകവും ശുഷ്കവുമായി തോന്നിയാലും തുടർന്നും നാമങ്ങൾ ജപിക്കുവാനാണ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്. കൃഷ്ണന്റെ ദിവ്യമായ നാമങ്ങൾ, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെല്ലാം കൽക്കണ്ടം പോലെ മധുരങ്ങളാണ്. എന്നാൽ അവിദ്യയാകുന്ന മഞ്ഞപ്പിത്തം ബാധിച്ച് രുചികെട്ട നാവിന് മധുരമുള്ളതൊന്നും രുചിച്ചറിയുവാൻ സാധ്യമല്ല. എന്നാൽ അത്ഭുതം എന്ന് പറയട്ടെ, മധുരങ്ങളായ ഈ ദിവ്യോത്തമങ്ങൾ നിത്യവും സശ്രദ്ധം ജപിക്കുകയാണെങ്കിൽ അവന് സ്വാഭാവികമായി സ്വാദ് ഉണരുകയും ക്രമേണ രോഗം സമൂലം നശിച്ചു പോവുകയും ചെയ്യും. ഉപദേശാമൃതത്തിലെ 7ാമത്തെ ശ്ലോകത്തിന്റെ പറയും. നാമാചാര്യനായ ഹരിദാസ് ഠാക്കൂറിന്റെ ഉദാഹരണം നാം മനസ്സിലാക്കേണ്ടതാണ്. ഒരു മുസ്ലിം കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. എങ്കിലും തിരുനാമത്തിന്റെ കൃപ അദ്ദേഹത്തിന് ലഭിച്ചു. അതിനാൽ അദ്ദേഹം നിരന്തരം നാമം ജപിച്ചുകൊണ്ടിരുന്നു. അപ്രകാരം ഭഗവത് പ്രേമം എന്ന ഉത്കൃഷ്ടമായ പരിപൂർണത നേടി. തീർച്ചയായും അദ്ദേഹം അത്രയ്ക്കും ഉത്കൃഷ്ടനായ ഭക്തനായിരുന്നു എന്നതിന്റെ തെളിവാണ് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ 5 വായുകൾ കൊണ്ടും സംസാരിക്കുന്നത് പോലെ എന്ന് പ്രശംസിച്ചത്. നമുക്ക് ഹരിദാസ് ഠാക്കൂറിനെ പോലെ അനുകരിക്കാൻ സാധ്യമല്ല. എന്നാലും ഒരാൾ എത്ര താഴ്ന്ന സാഹചര്യങ്ങളിൽ ജനിച്ചാലും ദിവ്യനാമത്തിന്റെ കൃപയാൽ എല്ലാവിധ തടസ്സങ്ങളും തരണം ചെയ്യാൻ സാധ്യമാണെന്ന് പ്രചോദനം നൽകും. ഇതിനു പുറമെ അദ്ദേഹം എപ്പോഴും എളിമയുള്ളവനും തന്റെ ഭൗതിക അയോഗ്യതകളെ കുറിച്ച് ബോധവാനുമായിരുന്നു. അതിനാൽ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവായി അടുത്ത് സഹവസിക്കുവാൻ ആഗ്രഹിച്ചിരുന്നില്ല. ജഗന്നാഥപുരി ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനും അദ്ദേഹം ശ്രമിച്ചില്ല. തിരുനാമത്തിന്റെ മാധുര്യം രുചിക്കുന്നതിനും അത് തുടർച്ചയായി ജപിക്കുന്നതിനും ആഗ്രഹിക്കുന്നവർ ഹരിദാസ് ഠാക്കൂറിനെ പോലെ വിനയം വളർത്തിയെടുക്കേണ്ടത് പരമപ്രധാനമാണ്. കൃഷ്ണസ്മരണ എന്ന ദിവ്യനാമത്തിനകത്തുള്ള മധുവാണ്. അതുകൊണ്ട് നാമജപം ആനന്ദം നൽകുന്നത്. പ്രഭുപാദർ എഴുതുന്നു, കൃഷ്ണനാമം ഒരുവൻ ജപിക്കുന്തോറും ആസക്തി കൂടുന്നു. കൃഷ്ണനെ കുറിച്ചുള്ള ശ്രവണവും കീർത്തനവും ഭക്തിയുത സേവനത്തിന്റെ ആരംഭമാണ്. അടുത്ത പ്രക്രിയ സ്മരണമാണ്. ശ്രവണ കീർത്തനത്തിലും ഒരാൾ പരിപൂർണത എഴുതുമ്പോൾ അയാൾക്ക് എപ്പോഴും കൃഷ്ണനെ സ്മരിക്കാൻ കഴിയും. ഈ മൂന്നാമത്തെ അവസ്ഥയിൽ അയാൾ ഒരു മഹായോഗിയായിത്തീരുന്നു. അവിദ്യയുടെ സ്വാധീനത്തിൽ ഭക്തിയുടെ ആരംഭദശയിൽ കഴിയുന്നവരാണെങ്കിലും നമ്മൾ കാര്യങ്ങളുടെ യഥാർത്ഥ മൂല്യം മനസ്സിലാക്കുന്ന അവസ്ഥയിലാണെങ്കിലും നാമെല്ലാം തുടർന്ന് തിരുനാമങ്ങൾ ജപിക്കേണ്ടതാണ്. തിരുനാമത്തിന്റെ മധുവിനെ കുറിച്ച് ആധികാരികതയുള്ള ഭക്തന്മാരുടെ ശ്ലോകങ്ങളും നമുക്ക് ആസ്വദിക്കാം. ശ്രീ സനാതന ഗോസ്വാമി രചിച്ച താഴെ പറയുന്ന ശ്ലോകം അത്തരത്തിലുള്ളതാണ്. ജയതി ജയതി നാമാനന്ദരൂപം മുരാരേർ വിരമിത നിജ ധർമ്മ ധ്യാന പൂജാദിയത്നം കഥമഭി
കഥമപി സകൃതാത്തം മുക്തിദം പ്രാണിനാം യത് പരമമൃതം ഏകം ജീവനം ഭൂഷണം. സർവാനന്ദകരമായ ശ്രീകൃഷ്ണ നാമത്തിന് എല്ലാ സ്തുതികളും. ഈ ദിവ്യനാമങ്ങളുടെ സ്വാധീനത്താൽ ഭക്തന്മാർ പലപ്പോഴും ധ്യാനം, പൂജ തുടങ്ങിയ പരമ്പരാഗത ധാർമ്മിക ചുമതലകൾ ഉപേക്ഷിക്കുന്നു. എപ്രകാരമാണെങ്കിലും ഒരു ജീവസത്ത ഒരിക്കലെങ്കിലും തിരുനാമം ജപിക്കാൻ ഇടയായാൽ അത് അവനെ മുക്തിക്ക് അർഹനാക്കുന്നു. കൃഷ്ണന്റെ ദിവ്യനാമങ്ങൾ പരമോന്നതമായ അമൃതാണ്. അതുമാത്രമാണ് എന്റെ പ്രാണനും ഏറ്റവും അമൂല്യമായ നിധി. സനാതന ഗോസ്വാമിയുടെ ബൃഹത് ഭാഗവതാമൃതത്തിൽ പറയും, ഒരിക്കലെങ്കിലും നാമം ജപിച്ചാൽ തന്നെ അവർക്ക് ഭഗവാന്റെ കാരുണ്യം. അടുത്ത ശ്ലോകം നമുക്ക് പിന്നീട് അടുത്ത ക്ലാസ്സിൽ എടുക്കാം, സമയം കൂടുതലായി അല്ലെ. 27ാമത്തെ ശ്ലോകം. അടുത്ത ക്ലാസ്സിൽ എടുക്കും. ഇവിടെ കുലശേഖര ആൾവാറും പറയുന്നത് ഭഗവാന്റെ തിരുനാമം ജപിക്കുവാൻ ആവുന്നത് പറഞ്ഞു. ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഹരിദാസ് ഠാക്കൂർ ഒരു ദിവസം 3 ലക്ഷം തവണ തിരുനാമം ജപിക്കും അല്ലെ. നമുക്ക് അത്രയൊന്നും സാധിക്കില്ല, എന്നാലും നമുക്ക് നിശ്ചിതമായിട്ടുള്ള ഒരു സംഖ്യ 16 പ്രാവശ്യം ജപിക്കാനായിട്ട് പറഞ്ഞു. 16 റൗണ്ട് അല്ലെ. ശരിക്കും 64 റൗണ്ടാണ് ഗൗഡീയ സമ്പ്രദായത്തിലുള്ളത്. ശ്രീല പ്രഭുപാദർ അത് കുറച്ച് 16 ആക്കിയിട്ട് പ്രഭുപാദർ 16 മാറി ജപിക്ക് 4 നിയമങ്ങളൊക്കെ പാലിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. എന്തെങ്കിലും ശിക്ഷകളുണ്ടെങ്കിൽ കൈവെക്കാം. പതിദാനാം ഹരേ കൃഷ്ണ. അപ്പൊ അതില് എന്താ പറയാ, പരമാണുവിനെ കുറിച്ചിട്ടും അതിന്റെ ആ സമയനിർണയത്തെ കുറിച്ചൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ ഭാവാർത്ഥമൊന്നും അങ്ങനെ അതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ നമുക്ക് കുറച്ച് വേഗത്തിൽ പോവാം. 18 ബുക്സ് ഉണ്ട്, 12 സ്കന്ധങ്ങളായിട്ട്. നമ്മളിപ്പോ 3ാമത്തെ സ്കന്ധത്തിൽ തന്നെ 1ാമത്തെ ബുക്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 1ാം ഭാഗം, 2ാം ഭാഗം വേറെ സ്കന്ധം. ഓക്കെ, അപ്പൊ കുറച്ച് നമുക്ക് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ കുറച്ച് വേഗത്തിൽ പോവാം അല്ലെ. ബാക്കിയുള്ള നമുക്ക് പതുക്കെ എടുക്കാൻ പാടില്ല. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശക്തിഭാസിദ്ധിച്ച പതിദാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തപുരി വൈഷ്ണവ.